ഹായ് ഫ്രണ്ട്സ്, ടീം നമ്മളെ കൊല്ലത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പുതിയ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ എന്തിനാ വന്ന് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് അല്ലേ? അപ്പോൾ നമ്മൾ 1.5 വർഷം മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. അച്ഛൻകോവും കാട്ടിലൊക്കെ പോയി ചെയ്ത ഒരു വീഡിയോ ആണ്. അച്ചൻകോവിൽ കാട്ടിലൊക്കെ പോയി ചെയ്ത ഒരു വീഡിയോ ആണ്. ഞങ്ങൾ കൂടുതലൊന്നും പറയുന്നില്ല. ടിൻറ്റോണ്ണൻ ഇന്ന് ക്യാമറയുടെ മുമ്പിലില്ല, പിന്നിലാണ്. അതിന് പകരമാണ് ആയിരിക്കുന്ന ചേട്ടൻ, ചിരിച്ചോണ്ടിരിക്കുന്ന ചേട്ടനെ കണ്ട മെയിൻ ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ വേറെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിലൂടെയുള്ള നിങ്ങളുടെ കമന്റും പ്രതികരണം വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് അടുത്ത വീഡിയോയിലോട്ട് ചെയ്യാനായിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായി വിചാരിക്കുന്നതാണ് കൂട്ടുകാരോടൊപ്പം നല്ലൊരു യാത്ര പോകണമെന്ന്. നല്ല മലനിരകളും പച്ചപ്പും പുഴയും ഒക്കെയുള്ള സ്ഥലത്ത് പോയി അവിടെ ഇരുന്ന് കുക്ക് ചെയ്യണമെന്നും അടിച്ചു പൊളിക്കണമെന്നും ഒക്കെ ഒരു ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ ഒരു യാത്രയിലാണ് ഞങ്ങളിപ്പോൾ. നല്ല അടിപൊളി സ്ഥലം. അപ്പം നമുക്ക് ഇവിടെ തന്നെ സെറ്റാകാമല്ല. എന്ത് ചട്ടിയും കലു, ഇതാണ് എൻ്റെ അമ്മ എന്നോട്ടം പറഞ്ഞത്. എനിക്ക് എന്താ വെട്ടുകിട്ട് ഇത് മറ്റേ ചോമ്പം പോലെ ഇല്ലേ? ഇത് കായല്ല, ചെമ്പല്ലിയാണ്. ലക്കനാർത്തോടെ വരാം. ചെമ്പല്ലിയുടെ കാര്യം എനിക്ക് വിട്ടേരെ, ഞാൻ ചെയ്യാം. നിങ്ങൾ ആ കപ്പ ഒന്ന് റെഡിയാക്കി ഒന്ന് എടുത്തേ. ഇതിൻ്റെ അടുത്ത ഇനി ഇതിനെ ഇടയിലോട്ട് പൊടിഞ്ഞ്
ഒരു പുളിമുളകും കൂടെ അങ്ങ് ചരിയും ഇവിടെ ഇറക്കും. ചുവന്ന് തുടുത്ത് തിമിർത്ത് അതിൻ്റെ മണം അങ്ങനെ നമ്മുടെ ചെമ്പല്ലി പൊള്ളിച്ചതും ചീനി പുഴുങ്ങിയതും പുളിമുളകും ഇത് മൂന്നും റെഡി ആയിരിക്കുകയാണ്. തുടങ്ങാം. തുടങ്ങുമല്ലേ? പിന്നല്ലേ അതാ സൂപ്പർ, ഒരു രക്ഷയില്ല. പൊളിച്ച് വേറെ ലെവലാണ്. എങ്കിലും ഇന്നലെ രാത്രിയായതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യം പറയാൻ പറ്റിയില്ല. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായം കാണും. അതെന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കൺ ഒന്ന് കുത്താൻ മറക്കണ്ട. കാരണം ഞങ്ങൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും.